Come on, let's go. Let's go. ഹേ ഗായ്സ്, ദ ഗെയിം ടോമി 2.0 പുതിയൊരു എപ്പിസോഡിലൂടെ എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മളിന്നത് നമ്മുടെ സ്നോ റണ്ണറാണ് കളിക്കാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മളിതിൻ്റെ കയ്യിലത്തെ ഒരു ട്രക്കാണ് ഗൈസ്. അപ്പോൾ ഇതൊരു ഓട്ട് വീൽസൊക്കെ തന്നെ പോലത്തെ ഈ ട്രക്ക് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ട്രാൻസ്ഫോമേഴ്സിലെ ഒപ്റ്റിമസ് പ്രൈം എന്ന് പറഞ്ഞാൽ ആ ട്രക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ട്രക്ക് സ്റ്റാർട്ടാക്കാം. അതിൽ പവേർഡ് സാധനമാണ്. ഓൾ വീൽ ഡ്രൈവ് ഉണ്ട്, ഫുള്ളി ഓഫ് റോഡ് ട്രക്കെല്ലാം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഹാൻഡ് ബ്രേക്ക് എല്ലാം അങ്ങോട്ട് എടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നൈസായിട്ട് ട്രക്ക് ഫ്രണ്ടിലോട്ട് എടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പണി ചെയ്യാനാണ്. കണ്ടില്ലേ, ഒപ്റ്റിമസ് എന്താ പറയുക, നമ്മുടെ ട്രാൻസ്ഫോമേഴ്സ് ചിഹ്നമെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഒപ്റ്റിമസ് പ്രൈമായിട്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ട്രെയിലർ വാങ്ങണം. അപ്പോൾ നമ്മളിത് ഒരു സ്ഥലത്തോട്ട് മരം കൊണ്ട് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ട്രെയിലർ വാങ്ങി മരം കളക്ട് ചെയ്യാൻ കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് മരം കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇങ്ങനെ വെച്ച് ട്രെയിലർ വാങ്ങാൻ പറ്റില്ല. കാരണം ട്രെയിലറിന് നീളമുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ബാക്കോട്ടൊക്കെ തന്നെ തിരിച്ച് വെച്ചിട്ട് വേണം ട്രെയിലർ എടുക്കാൻ വേണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ട്രെയിലർ എടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ആ ട്രക്കല്ല ആ മരം അല്ല വേണ്ടേ. ഇതിപ്പോൾ അതല്ല വേണ്ടേ. ഇത് നോക്കി നോക്കാം. ഇതല്ല, നമുക്ക് ലോ കാരിയറാണ് വേണ്ടേ. ഇത് തന്നെ മതി കേട്ടോ. ഈ ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ലോ കാരിയർ റിയർ ഇത് കുറേ ഉണ്ടല്ലോ. ഹെവി ഡ്യൂട്ടി ലോബോ ട്രെയിലർ അതൊന്നുമല്ല നമുക്ക് വേണ്ടേ. മെയിൻ്റെനൻസ് ട്രെയിലർ. അപ്പോൾ നമുക്ക് വേണ്ട ട്രെയിലർ നമ്മൾ സെറ്റാക്കി. ഇനി നമുക്ക് മരം പോയി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ വണ്ടി എന്താണ് തിരിക്കുക. ഇതിപ്പോൾ പെട്ടെല്ലോ ഫ്രണ്ടിൽ അങ്ങോട്ട് ഇടിച്ച് കയറാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒപ്റ്റിമസ് പ്രൈമായിട്ട് നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഭയങ്കര പുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഫുള്ള് ഭയങ്കരമായിട്ട് പുക പറക്കുന്നുണ്ട്. കുറച്ച് സേഫായിട്ടൊക്കെ തന്നെ വളച്ചെടുത്തേക്കാം. നമ്മുടെ നിസാൻ GTR പുറത്ത് കിടക്കുന്നുണ്ട്. നിസാൻ GTR നമ്മൾ കൊണ്ട് പുറത്ത് ഇട്ടേക്കുവാണ്. എന്തായാലും തൽക്കാലം അത് അവിടെ പാർക്കായി കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം തന്നെയാണ് പോകാനുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രയും വലിയ നീളമുള്ള സംഭവമാണ്. ലോ കാരിയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചെളിയിൽ കൂടെ പോയിട്ടാണ് ലോക്ക് സ്റ്റേഷൻ വരുന്നത്. അവിടെ പോയിട്ട് നമുക്കിത് വലിയ ലോക്സ്, അതായത് വലിയ മരങ്ങൾ വാങ്ങിയിട്ട് വേണം നമുക്ക് മരങ്ങൾ കൊണ്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ കട്ട ഓഫ് റോഡാണ്. ട്രക്ക് ഡ്രൈവിങ് കുറച്ച് സീനാണ് ഗൈസ്. കുറച്ചൊന്നല്ല ഞാൻ പറയുക, ഭയങ്കര സീനാണ്. ഭയങ്കര സീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ്. നമുക്ക് ഐ ഗിയർ ഇപ്പോൾ ഇടണം വേണ്ട, നമുക്ക് ഓട്ടോമാറ്റിക്കിൽ തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടെ ദൂരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ലോക്സ് വാങ്ങാനുള്ളത് പോയിൻ്റ് കാണുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് നമ്മളിത് ലോക്സ് എല്ലാം തന്നെ വാങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് വണ്ടി നേരെ ഇങ്ങോട്ട് നിർത്തിയിട്ട് ലോക്സ് അങ്ങ് വാങ്ങാം. അപ്പോൾ കാർഗോ മാനേജ്മെൻറ്റ് ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് കൊണ്ടു കൊടുക്കുന്ന ലോഡ് നമ്മളങ്ങനെ ലോഡ് സെറ്റായിട്ട് കയറ്റി വെച്ചിട്ട് ഇത് കുറേ ഉണ്ടല്ലോ. ഇനി എന്തായാലും ഇവിടുന്ന് റിവേഴ്സ് എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കൂടെ തന്നെ വണ്ടി തിരിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി അവിടെ പോയി കൊടുങ്ങൂലോ. അപ്പോൾ റിവേഴ്സ് എടുക്കാം. ഇതിങ്ങനെ വളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിലറും പൊട്ടി ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. ഇതാരടാ ഇവിടെ ബാരിക്കേഡ് കൊണ്ട് വെച്ചത്. സീനായല്ലോ. അപ്പോൾ നമുക്ക് ഇതിലെ അങ്ങ് വളച്ചെടുത്ത് കൊണ്ടുപോവാം. അപ്പോൾ നമ്മുടെ ഒപ്റ്റിമസ് പ്രൈം ഭയങ്കര മസിൽ പിടുത്തമാണ്. അങ്ങോട്ട് നമ്മൾ വളയ്ക്കുമ്പോഴത്തേക്ക് വളഞ്ഞ് കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ സെറ്റായിട്ട് വളച്ചെടുത്തട്ടോ. അപ്പോൾ ഇതൊന്നുമല്ല. ഇനി നിങ്ങളത് വീഡിയോ അവസാനം വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എടുക്കുന്ന ടാസ്ക് മൊത്തം നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്. അപ്പോൾ നമ്മളിത് ഇതിലെ വേണം പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി. ഇതിലെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ലോ കാരിയർ ആയതുകൊണ്ട് തന്നെ നീട്ടിൽ തന്നെ നമ്മൾ വളച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് നീട്ടിൽ തന്നെ സെറ്റായിട്ട് വളച്ചെടുത്ത് അങ്ങ് നേരെ പുറത്തോട്ട് ഇറങ്ങുവാണത്. ഇനി നമുക്ക് ഈ വഴിക്ക് അങ്ങ് നേരെ വിട്ടുപോകാം. അപ്പോൾ 200 മീറ്ററാണ് ഫ്രണ്ടിലോട്ട് പോകേണ്ടത്. അടിപൊളി. ഓക്കെ ഗൈസ്, അപ്പോൾ അടിപൊളി റോഡൊക്കെയാണ്. ഇത് നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വിട്ട് പോകാം. ഓക്കെ, അപ്പം നൈസായിട്ട് നേരെ വിട്ടു. നമ്മുടെ ലോ കാരിയർ നേരെ സൈഡിലോട്ട് വീണ് പോകുന്നുണ്ട്. ട്രക്ക് ഡ്രൈവിങ് കുറച്ച് സീനാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണിത് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ കയറി കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയും വലിയ ലോക്സ് ഒരു എവിടെയോ സോമില്ലിനോട്ടാണ് നമ്മൾ കൊണ്ട് കൊടുക്കേണ്ടത്. അപ്പോൾ സോമില്ലിൽ ഈ മരങ്ങളൊക്കെ തന്നെ മുറിക്കുന്ന സ്ഥലമാണ്. കുഴപ്പമില്ല. നമ്മളത് സെറ്റായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇത് ടാസ്ക് പിടിച്ച റോഡാണല്ലോ. ഇനി ഫുള്ളാണ് ടാസ്ക് പിടിച്ച റോഡാണ്. നമ്മൾ നേരത്തെ ഇങ്ങനെ ഒരു മരം കൊണ്ടുപോയിട്ട് നമ്മുടെ ലോറി അടക്കം മറിഞ്ഞു പോയി. ഇതിനെ വേറെ ക്രെയിൻ വിളിക്കേണ്ട പോകും നമ്മുടെ ലോറി കയറ്റാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ചെളിയിലോട്ടാണ് കയറുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഓൾ വീൽ ഡ്രൈവ് തന്നെ ഇട്ടേക്കാം, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി വലിയില്ല. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് വിഞ്ചും കൂടി ഉണ്ട്. ഇത് ചെളി മറിയരുത്. മറിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് സീൻ കിട്ടാൻ പോകുന്നത്. വണ്ടി മറിയാണ്ട് നമുക്കങ്ങ് പിടിച്ച് കയറണം. അപ്പോൾ വളച്ച് തിരിച്ചൊക്കെ എടുക്കാം. പിന്നെ 8 ചക്രമുള്ള 8 ഇതിനെത്ര 1 2 ബാക്കിൽ 1 2 3 4
അവിടെ 5, 6, 7, 8, 9, 10 ചക്രമുള്ള വണ്ടിയാണ് ഇത്. 12 ചക്രമുള്ള വണ്ടി വേറെയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതെടുക്കാണ്ടെന്ന് വെച്ചിട്ടാണ് ഇത് എടുത്തത്. ഇത് വലിയും തന്നെയാണ് നമ്മൾ ഒപ്റ്റിമസ് പ്രൈം ആകുമ്പോൾ വലിയും തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒപ്റ്റിമസ് നൈസായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇനിയിത് വലിയ വലിയ കയറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വണ്ടി അങ്ങോട്ട് മുക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ വണ്ടി ചെറുതായിട്ട് അങ്ങോട്ട് മുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഓഫ് പെട്ടു നമ്മൾ ശരിക്കും പെട്ടു. നമ്മുടെ വണ്ടി ഇവിടെ കുടുങ്ങിപ്പോയി. അപ്പം നമ്മൾ ഒരു വിഞ്ച് ഇങ്ങോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ വിഞ്ച് അങ്ങോട്ട് സെറ്റായില്ല. വിഞ്ചെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലൊരു വള്ളി ഞാൻ കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വെച്ചിട്ട് കാര്യമില്ല, അത് ഇങ്ങോട്ട് പോരുള്ളൂ. അപ്പോൾ നമുക്ക് ആക്സിലേറ്റർ എല്ലാം അങ്ങനെ കൊടുത്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ആ മരത്തിൽ വിഞ്ച് കുടുങ്ങിയിട്ടാണ് കാര്യമുള്ളൂ. ഇവിടേക്കാണോ വിഞ്ച് കുടുങ്ങുന്നത്? ഓക്കെ, അങ്ങോട്ട് പുള്ളി ചെയ്തിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് വിഞ്ചെടുത്തിട്ട് നേരെ ആ മരത്തിലോട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ വിഞ്ചെടുത്തു. മരത്തിലോട്ട് കണക്റ്റ് ആവില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പെട്ടു എന്ന് പറഞ്ഞാൽ ശരിക്കും പെട്ടു. അപ്പോൾ ഓൾ വീൽ ഡ്രൈവിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അപ്പോൾ നൈസായിട്ടൊന്ന് റിവേഴ്സ് എടുത്ത് നോക്കാം. ഓക്കെ, സെറ്റായിട്ട് നമുക്ക് റിവേഴ്സ് പയ്യെ വണ്ടി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതേ കുറച്ചങ്ങോട്ട് തിരിച്ച് ആ സൈഡിൽ കൂടെ കയറ്റാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. കാരണം നമ്മൾ ശരിക്കും വണ്ടി പെട്ടിട്ടാണുള്ളത്. അപ്പോൾ അതേ നമുക്ക് എന്തായാലും വലിച്ചങ്ങോട്ട് അടുപ്പിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ശ്രമം തന്നെ പാളിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താണ് വണ്ടി ഇവിടെ അങ്ങ് വലിയാത്തത്? കുഴപ്പമില്ല. അതേ അവസാനം അറ്റ് ലാസ്റ്റ് വണ്ടി കുറച്ച് ടഫായിട്ട് എടുത്താലും വണ്ടി വലിഞ്ഞ് കയറുന്നുണ്ട്. അയ്യോ, നമ്മളിത് ആ വഴിക്കാണോ പോകേണ്ടത്? ആ വഴിക്കാണെങ്കിൽ ഫുള്ള് ചെടിയും ഇതെല്ലാമാണ്. അപ്പോൾ നമുക്ക് ഗൈസ്, അപ്പോൾ നമുക്ക് ആ വഴിക്കാണ് പോകേണ്ടത്. ആ വഴി പോയി കഴിഞ്ഞാൽ ടാസ്ക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് നല്ലത് നമുക്ക് ഈ വഴി പിടിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം പോട്ടെ. ഈ സാധനം ഇത് പോട്ടെ. നമുക്കിത് ഇതിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിലിങ്ങനെ വന്നാൽ മാത്രമാണ് നമുക്ക് മര്യാദയ്ക്ക് എത്താൻ പറ്റുള്ളൂ. ആ വഴി ഫുള്ള് ടാസ്ക്കാണ്. ആ വഴി ഭയങ്കര ചെളിയെല്ലാം പിടിച്ച ഒരു റോഡാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വഴിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് കയറണം. ഈ വഴിക്ക് ഓക്കെ, വലിച്ചു നോക്കാം. നോ വിസിബിൾ വിഞ്ച് പോയിൻറ്റ്സോ. അപ്പോൾ കുറച്ച് നേരം റിവേഴ്സ് ഒന്ന് എടുത്ത് നോക്കട്ടെ. ഓക്കെ, കുറച്ച് റിവേഴ്സ് എടുത്ത് വണ്ടി കുറച്ചൊക്കെ ഇങ്ങോട്ട് വലിഞ്ഞ് കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് കുറച്ച് ഇവിടെ വണ്ടി എന്താണെന്ന് വെച്ചാൽ വണ്ടി നേരെ കിടന്ന് താന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സൈഡെല്ലാം തന്നെ എടുത്താലാണ് വണ്ടി എനിക്ക് വലിയൊന്ന് തോന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങോട്ടൊക്കെ വലിച്ച് കയറ്റാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് വീണ്ടും ടാസ്ക് എല്ലാം പിടിച്ചിട്ട് വണ്ടി അങ്ങോട്ട് വലിഞ്ഞ് കയറിയിട്ടുണ്ട്. നമ്മൾ ഒപ്റ്റിമസ് പ്രൈമിന് പറ്റാത്ത കയറ്റമുണ്ടോ? അങ്ങനെ നമ്മൾ കുറച്ച് ടാസ്ക് എടുത്തിട്ട് അങ്ങോട്ട് വലിച്ച് കയറ്റുവാണ്. അപ്പോൾ നമുക്ക് ഈ റോഡ് തന്നെ വിട്ടു പോകട്ടോ. ഈ റോഡ് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നല്ല വഴിയും തോന്നുന്നു. മറ്റേ റോഡ് കുറച്ചും കൂടി ടാസ്ക് പിടിച്ച റോഡാണ്. ഈ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്തേണ്ട സ്ഥലം എത്തുമെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ എനിക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇവിടെ റോഡ് കാണുന്നില്ല ഗൈസ്, റോഡ് കാണുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്നും കൂടെ നോക്കി നോക്കണം. അപ്പോൾ ഇങ്ങോട്ട് തന്നെയാണല്ലോ റോഡ്. ഓക്കെ, ഇങ്ങോട്ട് തന്നെയാണ് ഗൈസ് ഇപ്പോൾ റോഡ് കാണുന്നത്. അപ്പോൾ നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണെന്ന് തോന്നുന്നു റോഡ്. അപ്പോൾ ഇത് ചെറിയൊരു റോഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ട്രക്ക് ഡ്രൈവിങ് ഈസ് നെവർ ഈസി. ട്രക്ക് ഡ്രൈവിങ് ഇത് ഇത്രയും കഷ്ടപ്പാടാണ്. പിന്നെ നമുക്ക് ഈ ലോക്സ് വീണ് പോയാൽ നമുക്ക് ക്രെയിൻ ഇല്ലായിരുന്നോ? അപ്പോൾ നമ്മൾ ക്രെയിനെല്ലാം പിടിപ്പിച്ചായിരുന്നല്ലോ. ആ ക്രെയിനെല്ലാം പോയെന്ന് എനിക്ക് തോന്നുന്നത്. ഇതെന്താണ് ഇനി ഇത് വലിയൊരു ഇറക്കമാണല്ലോ കാണുന്നത്. അപ്പോൾ ഞാൻ മറ്റേ വ്യൂ ഇട്ട് കാണിച്ചു തരാം ഗൈസ്. മറ്റേ വ്യൂവിൽ ഇങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഇറക്കമാണ്. ഇതെന്താണ് പറ്റിയത്? നമ്മുടെ വണ്ടി വീണ്ടും കുടുങ്ങി. റിമെമ്പർ യു ക്യാൻ യൂസ് ഓൾ വീൽ ഡ്രൈവ്. മണ്ടന്മാരെ, ഞാൻ ഓൾ വീൽ ഡ്രൈവ് എല്ലാം ഇട്ടിട്ടാണ് വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് വന്നത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ മരമില്ലാണ്ട് കൊണ്ടുപോയാൽ പറ്റുമോ? ഓക്കെ, മരമില്ലാണ്ട് കൊണ്ടുപോയാൽ പറ്റുമെങ്കിൽ നമുക്ക് അതേ ഇനി പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് റിവേഴ്സ് എടുത്ത് നോക്കാം. വണ്ടി എന്ത് ചെയ്താലും വലിയില്ലാന്ന് എനിക്ക് ഉറപ്പായി. അപ്പം നമ്മളത് ഫസ്റ്റത്തെ ടാസ്ക് തന്നെ നമ്മൾ സക്സസ്ഫുള്ളായിട്ട് ഫെയിലായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ശ്രമം പാളിപ്പോയി. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ശ്രമത്തിൽ കിട്ടിയ മുതലാണത് അവിടെ കിടക്കുന്ന ആ ട്രക്കിൻ്റെ ട്രെയിലർ കേട്ടോ. ട്രക്ക് നമ്മൾ തിരിച്ചെടുത്ത് കൊണ്ടുപോയി, ട്രെയിലറും പോയി, മരവും പോയി, എല്ലാം പോയി ഗൈസ്. അപ്പോൾ നമ്മൾ വഴി തെറ്റിപ്പോയി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ റൈറ്റിലോട്ട് തിരിക്കേണ്ടത് നമ്മളിത് ലെഫ്റ്റിലോട്ട് തിരിച്ചങ്ങ് എടുത്തിയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് വഴി തെറ്റിപ്പോയാലാണ്. അയ്യോ, വീണ്ടും വഴി തെറ്റിപ്പോയാൽ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ അവിടെ പാലമുണ്ട്. ആ പാലത്തിൽ കൂടിയാണ് നമുക്ക് കയറേണ്ടത്. അപ്പം നമ്മളത് വീണ്ടും വഴിതെറ്റി പോയിട്ടുണ്ട്. പിന്നെ കുഴപ്പമുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്കെന്താ നേരെ ഇവിടെ ഇറക്കി കയറ്റാം. അപ്പോൾ നമ്മൾ ആദ്യം വഴിതെറ്റി പോയിട്ട് നമ്മൾ എന്തായാലും നമ്മുടെ ട്രക്ക് മൊത്തത്തിൽ വെള്ളത്തിൽ പോയി. നമ്മുടെ ട്രക്ക് മൊത്തത്തിൽ ആ കുഴിയിൽ പോയി. എന്നാൽ നമ്മുടെ ലോക്സും പോയി.
അപ്പോൾ ഇത് രണ്ടാമത് നമ്മളൊന്ന് തിരിച്ചെടുക്കാനുണ്ട്. ഇതൊരു സീൻ വളവാണല്ലോ. അപ്പോൾ ഇതെങ്ങനെ തിരിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ടാസ്ക് പിടിച്ച വളവിൽ കൂടിയാണ് കേട്ടോ നമ്മൾ ഇത്രയും വലിയ വണ്ടിയും കൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മറ്റേപ്പാട് പോയി നമ്മൾ കുറേ ദൂരം ചുറ്റേണ്ട എല്ലാം തന്നെ വരും. അപ്പോൾ നമ്മളിതേ വണ്ടി തിരിച്ചങ്ങോട്ട് എടുക്കുന്നുണ്ട്. സെറ്റായിട്ട് നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ അടുത്ത ടാസ്ക് വരാൻ പോകുന്നത് അവിടെയാണ്. അവിടെ നമ്മൾ എങ്ങനെയാണ് ആ പാലത്തിൽ കൂടെ അപ്പുറത്ത് കയറ്റും, എങ്ങനെ ആ പാലത്തിൽ കൂടെ അപ്പുറത്തോട്ട് കയറ്റും, നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ ഗൈസ്? അപ്പോൾ നമുക്ക് നേരെ താഴെക്കൂടെ എന്തായാലും ഇറക്കാൻ പറ്റത്തില്ല. താഴെക്കൂടെ ഇറക്കി കഴിഞ്ഞാൽ വണ്ടി മൊത്തത്തിൽ തന്നെ നേരെ പോകും. അപ്പം നമ്മളിത് നൈസായിട്ട് അങ്ങോട്ട് കയറ്റാൻ പോവാണ്. രണ്ടും കൽപ്പിച്ച് നേരെ ഈ പാലത്തിൽ കൂടെ അതേ ട്രക്ക് കയറ്റാൻ പോവാണ്. എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പാലം കുറച്ച് സ്ട്രോങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളിതേ സെറ്റായിട്ട് ട്രക്ക് ഇതേ കുറച്ചങ്ങോട്ട് എടുത്തു. പക്ഷെ ഒരു കുഴപ്പം പറ്റി. ട്രക്ക് ഇതേ പകുതി നേരെ ബാക്കി 2 ടയറും നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇതേ ട്രക്ക് ചാടിപ്പോയെങ്കിലും ട്രക്ക് കുഴപ്പമില്ലാണ്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മളൊരു 12 ടയറുള്ള ട്രക്കാണ് ഇപ്പോൾ എടുത്തിട്ട് വന്നത്. നേരത്തെ നമ്മളിതേ എത്ര ടയറായിരുന്നു മറന്നു പോയത്. നേരത്തെ 10 ടയറാണെങ്കിൽ ഇതിപ്പോൾ 12 ടയറാണ്. 12 ടയർ മൊത്തത്തിൽ തന്നെ പോയെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പോൾ അങ്ങോട്ടൊന്നും കൂടെ ഒന്ന് വളച്ച് കയറ്റി നോക്കാം. ഓക്കെ, അങ്ങോട്ട് നമുക്ക് വളച്ച് കയറണം. പക്ഷേ അതങ്ങോട്ട് വളച്ച് കയറുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മേലോട്ട് കയറുമെന്ന് നോക്കട്ടെ. ട്രക്ക് മേലോട്ട് കയറുന്നുമില്ല. അപ്പോൾ നമ്മളിത് വീണ്ടും സ്റ്റക്കായി ഗൈസ്, വീണ്ടും സ്റ്റക്കായി. അപ്പോൾ ഇതിപ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ അടുത്തൊന്നും തന്നെ നമുക്ക് എത്താനും പറ്റത്തില്ല. അപ്പോൾ ട്രക്ക് ഫുള്ള് സീനാണല്ലോ. ഇത്രയും വലിയ മരമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ട്രക്ക് വെച്ചിട്ട്. നമുക്ക് വലിച്ച് നോക്കാം. ഓക്കെ, അത് വിഞ്ച് കണക്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ട്രക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് വലിയുന്നില്ല. ഓക്കെ, അടുത്ത വിഞ്ചിട്ട് നോക്കാം. അടുത്ത വിഞ്ചിടാൻ പോയിൻറ്റ്സ് ഒന്നും തന്നെ ഇല്ല ഗൈസ്. അപ്പോൾ അടുത്ത വിഞ്ചിടാൻ സ്ഥലമില്ല. അപ്പം നമ്മുടെ ഈ ട്രക്കിൻ്റെ ഇതും പാളിപ്പോയി. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ ട്രക്കൊക്കെ ഓടിക്കാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രക്ക് ഓടിക്കുമ്പോൾ ഇതാണ് സ്ഥിതി. നമുക്ക് ഏതിലേ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ശ്രമമാണ് ഈ പാളിപ്പോയത്. ഇതിപ്പോൾ ഒന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് കയറിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ അങ്ങോട്ടെടുത്ത് പോകാമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഫുള്ളി ഓഫ് റോഡ് തന്നെ അടിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ ഒരു വഴി കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ശ്രമമൊന്നും തന്നെ വിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും മാക്സിമം ഇതേ വണ്ടി അങ്ങോട്ട് വളച്ച് തിരിച്ച് കയറ്റാൻ പോവാണ്. അപ്പോൾ ട്രക്ക് ഇതേ അങ്ങോട്ട് കുറച്ച് വളഞ്ഞൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെറ്റാക്കാം. പൊളി ഗൈസ്, പൊളി. നമ്മൾ ട്രക്ക് തീർന്നു. ഇതാ അബദ്ധമായി പോയല്ലോ. നമ്മുടെ ട്രക്ക് മൊത്തത്തിൽ തന്നെ മറിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ നമ്മുടെ രണ്ടാമത്തെ ശ്രമവും പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രൈ ഇത് ഇവിടെ വെച്ചാണ് പാളിപ്പോയത്. അപ്പോൾ നമ്മുടെ ട്രക്ക് ഇതേ അവിടെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളിത് വേറൊരു അടിപൊളി ട്രക്കുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് വേറൊരു ലെവൽ ട്രക്ക് തന്നെയാണ്. ഇത് പെട്ടെന്ന് അങ്ങനെ തന്നെ മറിയുന്ന ട്രക്കല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അറിയാൻ മറിയോ ഇല്ലയോന്ന്. അപ്പോൾ അതേ നമുക്ക് പാലത്തിൽ കൂടെ പോകേണ്ട കാര്യമില്ല. കാരണം പാലത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ട്രക്ക് മറിയും. അപ്പോൾ അതേ നമ്മൾ നേരെ ഈ പാലത്തിൻ്റെ ഇപ്പുറത്തൂടെ അങ്ങ് കയറ്റിയിട്ടുണ്ട് സെറ്റ്. ആ ട്രക്ക് അവിടെ മറിഞ്ഞ് കിടന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നേരെ ഒരു അടിപൊളി ട്രക്കുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ട്രക്ക് അതേ വലിഞ്ഞങ്ങ് കയറുന്നുണ്ട്. അങ്ങോട്ട് പോയിട്ട് ഇടിച്ച് കഴിഞ്ഞാൽ സീൻ എന്താ വെച്ചാൽ രണ്ടും കൂടെ സ്റ്റക്കായി അങ്ങോട്ട് നിൽക്കും. അപ്പം കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ ട്രക്ക് വലിഞ്ഞ് കയറി. ഈ ട്രക്ക് നേരത്തെ എടുത്ത് വന്നാൽ മതിയായിരുന്നു. എൻ്റെ 2 ട്രൈ ആണ് പാളിപ്പോയത്. അപ്പോൾ ട്രക്ക് ഓടിക്കൽ സിമ്പിളല്ലെന്ന് ഞാൻ ആദ്യം മുതലേ പറഞ്ഞത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗൈസ്. ഇത് ഇത്രയും സീൻ തന്നെയാണ് ട്രക്ക് ഓടിക്കൽ. അപ്പോൾ അതേ നമുക്ക് നേരെ റോഡിലൂടെ ഇറക്കാം. ഇതേ വലിയൊരു വേറെ ലെവൽ ട്രക്കാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ബാക്കിലെ ട്രെയിലറും വേറെ ലെവൽ ട്രെയിലറാണ്. ആകെ ഒരു കുറച്ച് ടയേഴ്സൊക്കെ ഉള്ളൂ. പിന്നെ അത് അധികം കമ്പികളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതിന് മിലിറ്ററീൻ്റെ ട്രക്ക് തന്നെ, നമ്മളൊന്നും നോക്കിയില്ല. മിലിറ്ററീൻ്റെ ഒരു സെറ്റപ്പ് ട്രക്ക് തന്നെ, ഒരു സീൻ ട്രക്ക് തന്നെ നമ്മൾ എടുത്തിട്ട് വന്ന്. ഇതിൻ്റെ ഇപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പുറത്തെ ഡ്രൈവിംഗ് സീറ്റൊന്നും ഇല്ല അവിടെ, വെറുതെ പാസഞ്ചർ സീറ്റ് പോലത്തെ സാധനമാണ്. ഇങ്ങോട്ടാണ് ഈ ട്രക്ക് പോകുന്നത്. ഈ ട്രക്ക് നേരെ കാട്ടിലോട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് നേരെ റോഡിലൂടെ എത്തിക്കണം. അപ്പോൾ ഇത് മൊത്തം നമുക്ക് സോമില്ലിൽ കൊണ്ടൊക്കെ കൊടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു 3 ട്രിപ്പ് അടിക്കണം സോമില്ല് വരെ. ഒരു ട്രിപ്പ് തന്നെ അടിക്കാൻ ഞാൻ എന്താ പറയുക, ഫുള്ള് ശ്വാസമെല്ലാം വലിച്ച് ഫുള്ള് സീനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി 3 ട്രിപ്പ് അടിക്കണം എന്ന് പറഞ്ഞാൽ അത് അതിനും വലിയ സീനാണ്. കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ട്രക്ക് ഉണ്ടെങ്കിൽ ഏത് മലയും കൊന്ന് കയറി പോകുന്നുണ്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ ട്രക്ക് എടുത്തിട്ട് നേരെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം കുഴപ്പമില്ല. നമ്മളിത് റോട്ടിൽ കൂടെ നല്ല എസ്സും എല്ലാം തന്നെ വരയ്ക്കുന്നുണ്ട്. കുറച്ചേരം ഇങ്ങോട്ടും കുറച്ചേരം അങ്ങോട്ടും പോകും. അപ്പം നമുക്ക് അങ്ങാണ് എത്തേണ്ടത്. അങ്ങനെ നമുക്ക് ലൊക്കേഷനെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വഴിയെല്ലാം മാർക്ക് ചെയ്ത് വെച്ചുകൊണ്ട് വഴി തെറ്റാണ്ട് നമുക്ക് നേരത്തെ പോലെ വഴി തെറ്റി പോകാണ്ടിരിക്കാനാണ് ലൊക്കേഷൻ ഞാൻ കറക്റ്റ് മാർക്ക് ചെയ്ത് വെച്ചത്.
അതുകൊണ്ട് വഴി തെറ്റാണ്ട് സെറ്റായിട്ട് പോവാം. അപ്പോൾ അവിടെയായിരുന്നു ഒരു കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്നത്. ആ ടാസ്ക് കഴിഞ്ഞിട്ടോ ഇവിടെ എന്തോ ഒരു വണ്ടി കുടുങ്ങി കിടന്നൊരു പാടെല്ലാം കാണുന്നുണ്ട്. ആ ടാസ്ക് കഴിഞ്ഞോ ഇവിടെ വേറെ ടാസ്ക് വണ്ടി കിടന്ന് ചെരിഞ്ഞ് പോകുന്നു. പിന്നെ 616 ലിറ്റർ ഉണ്ട്. ലെഫ്റ്റ് സൈഡ് താഴെ നോക്കിയാൽ നമ്മുടെ ട്രക്കിൻ്റെ മൈലേജ് എല്ലാം കാണാം. ഇടയ്ക്ക് 13 കിട്ടുന്നുണ്ട്, ഇടയ്ക്ക് 10 കിട്ടുന്നുള്ളൂ. പിന്നെ 615 ലിറ്റർ ഉണ്ട് നമ്മുടെ വണ്ടിക്ക് ഈ സൈഡിൽ കാണുന്നത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് എടുത്ത് പോവാം. ഇനി ഇത് എങ്ങോട്ടാണ്? 3 വഴി കാണുന്നുണ്ട്. അപ്പോൾ GPS ദൈവങ്ങളെ വഴി കാണിക്കൂ. നേരെ അങ്ങോട്ട് വഴി കാണിക്കുന്നുണ്ട്. ഇവിടെയാണ് കുഴപ്പമില്ല. ഈ ട്രക്കായതുകൊണ്ട് ഏത് മലയും കുന്നും എല്ലാം എനിക്ക് വലിഞ്ഞ് കയറുന്നുണ്ട്. പിന്നെ ഇത് ഈ എന്താ പറയുക, ഈ ലോക്സൊന്നും തന്നെ നിലത്ത് തട്ടുന്നില്ല, കുറച്ച് ആകാശത്തോട്ട് പൊന്തി തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ സെറ്റായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടത് പോയില്ലെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് ഈ ലോക്സ് എങ്ങാനും വീണ് പോയാലും നമുക്ക് ക്രെയിനും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല ലോക്സ് കെട്ടി വെക്കാൻ വേണ്ടി. ക്രെയിനുള്ള ട്രക്ക് നമ്മളവിടെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതിപ്പം പയ്യാണല്ലോ പോകുന്നത്. പിന്നെ ഇത് ഓൾവേസ് ഇതിൻ്റെ ഡിഫ്ലോക്കും കാര്യങ്ങളൊക്കെ ഓണാണ്. അതുകൂടാതെ ഓൾ വീൽ ഡ്രൈവ് ഇതിൻ്റെ ഓണാണ്, എപ്പോഴും ഓൾ വീൽ ഡ്രൈവ് ഓണാണ്. അതുകൊണ്ട് വേറെ സീനൊന്നും തന്നെ ഇല്ല. നമ്മളിത് നേരത്തെ ഐ ഗിയർ ഒന്നും തന്നെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഐ ഗിയർ എല്ലാം തന്നെ ഇട്ട് ഓടിക്കാം. ഐ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നന്നായിട്ട് പറക്കും. പിന്നെ കയറ്റത്തിലൊക്കെ നമുക്ക് ഐ ഗിയറിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിലേക്ക് തന്നെ നമുക്ക് സാധാ ഗിയറിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ നമ്മൾ സെറ്റായിട്ട് പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഏതാണ്ട് കുറച്ച് ദൂരം കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ടാസ്ക് കഴിഞ്ഞിട്ടോ. ട്രക്കും കൊണ്ടുള്ള ടാസ്ക് കഴിഞ്ഞെന്ന് തോന്നുന്നത്. അപ്പോൾ ഇൻറ്റീരിയറിൽ നിന്ന് ഇങ്ങനെയാണ് വ്യൂ. ഇൻറ്റീരിയർ ഇങ്ങനെ വ്യൂ ഇട്ട് കഴിഞ്ഞാൽ പുറത്ത് എന്താ നടക്കുന്നത് നമുക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. പുറത്തത് നമ്മൾ കാട്ടിക്കൂടിയാണ് അപ്പോൾ പോകുന്നത്. അയ്യോ, ഇത് കോമഡിയാണല്ലോ. ഇങ്ങോട്ട് തിരിക്കുന്നു, അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ടു അറ്റാച്ച് ട്രെയിലർ യു ഷുഡ് അപ്രോച്ച് ഇറ്റ് വിത്ത് ദ ടെയിൽ എൻഡ് ഓഫ് യുവർ ട്രക്ക്. നമ്മളടുത്ത് ട്രെയിലർ ഉണ്ടല്ലോ. ഇങ്ങോട്ട് എന്താണ് ഒരു ടാസ്ക് കിട്ടുന്നത്? വണ്ടി മറയാനുള്ള പോക്കാണോ? അപ്പോൾ നമുക്ക് മറയല്ലേ നേരെ ഇങ്ങോട്ട് തിരിച്ച് കയറ്റാം. ഇതിൻ്റെ ഫ്രണ്ടിലെ 2 വീൽസും എല്ലാ വീൽസൊക്കെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോഴത്തേക്കും വളയുന്നുണ്ട്. പിന്നെ ഈ ട്രക്കിന് അടിപൊളിയായിട്ട് ഒച്ച ഞാൻ കേൾപ്പിച്ചു തരാം. ഇപ്പം നമ്മൾ ട്രക്ക് ഓഫാക്കി, കണ്ടില്ല ഗൈസ്, ഈ ട്രക്കിൻ്റെ ഒരു ഒച്ച, ഒരു മാരക ഒച്ചയാണിത്. നമ്മുടെ പഴയ ജാമ്പുവാൻ്റെ കാലത്തുള്ള മോട്ടർ ഓണാക്കുന്ന പോലത്തെ ഒരു ഒച്ചയാണ്. അപ്പോൾ നമ്മളിത് വീണ്ടും പൊക്കോണ്ടിരിക്കുന്നു. ഇനിയിത് ഏതാണ്ട് ലൊക്കേഷനിലൂടെ എത്താനായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത എങ്ങോട്ടാണോ GPS നമ്മൾ അങ്ങോട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ സോമിൽ എടുത്തില്ലോ. അവിടെ ആ ഒരു ടാസ്ക് കഴിഞ്ഞാൽ വേറെ സീനൊന്നും തരില്ല. അവിടുത്തെ ആ ടാസ്ക്കാണ് നമ്മളെ പണി പറ്റിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ സ്ഥലത്തോട്ടും എത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ലോഡ് നമ്മൾ സക്സസ്ഫുള്ളായിട്ട് ഡെലിവർ ചെയ്യാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാട്ടോ ഗൈസ്. അപ്പോൾ ഈ ഗെയിമിൽ നമ്മൾ ഈ സ്നോ റണ്ണർ ഗെയിമിൽ ട്രക്കിൻ്റെ മിഷൻസ് എല്ലാം ഉള്ളത്. അപ്പോൾ എൻ്റെ കഷ്ടപ്പാടൊക്കെ നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ നിങ്ങളത് എൻ്റെ കഷ്ടപ്പാടിനൊക്കെ തന്നെ വലിയൊരു ലൈക്ക് അടിക്കുക ഗൈസ്. വലിയൊരു ലൈക്ക് തന്നെ അടിക്കുക. അങ്ങനെ നമ്മൾ ഏതാണ്ട് സോമിലിലൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാർഗോ മാനേജ്മെൻറ്റ് അൺലോഡ് നമ്മൾ ഫസ്റ്റത്തെ കാർഗോ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടോ ഗൈസ്. അപ്പോൾ 1 of 3. അപ്പോൾ ഇതേ കൂട്ടൊരു 2 ലോഡും കൂടെ നമ്മൾ ഇവിടം വരെ കൊണ്ട് അടിക്കണം കേട്ടോ. എന്നാലാണത് ഫസ്റ്റത്തെ നമ്മുടെ ഇതെല്ലാം കഴിയുള്ളൂ. ഇങ്ങനെ നമ്മുടെ ഗെയിം കുറേ ഗ്രൈൻഡ് ചെയ്യാനെല്ലാം തന്നെയുണ്ട്. കുറേ ഗ്രൈൻഡ് ചെയ്ത് സെറ്റാക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ ട്രക്സ് എല്ലാം വാങ്ങും, എല്ലാം തന്നെ ചെയ്ത് ട്രക്സ് എല്ലാം വാങ്ങി നമ്മൾ കളിക്കും എല്ലാം തന്നെ വേണം. അപ്പോൾ നമുക്ക് ഇതിലെ പോകണം. അപ്പോൾ ഇതിലൊന്ന് പോയി നോക്കാം. ഇതൊരു അടിപൊളി വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് ഗൈസ്. അപ്പോൾ അടിപൊളി വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലത്തോടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കൊള്ളാമല്ലേ? അങ്ങോട്ട് നല്ലൊരു വ്യൂ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് അവിടെ കുറേ ലോക്സ് എല്ലാം കിടക്കുന്നു. അവിടെ ഏതോ ട്രക്ക് മറിഞ്ഞ് പോയതിൻ്റെ എല്ലാം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരത്തെ ഇതും കൂടെ തിരിച്ചെത്തിക്കുക. ഇത് കോമഡി ആണല്ലോ. ഇതിലെ വഴിയില്ല ഗൈസ്, ഇതിപ്പോൾ നമ്മൾ വഴി തെറ്റിപ്പോയോ? ഇനിയിപ്പോൾ നമ്മൾ വഴി തെറ്റിപ്പോയിന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് മേലോട്ട് കയറ്റാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഇത് നമ്മൾ കൊണ്ട് ഡെലിവറി ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് അങ്ങ് എൻഡ് ചെയ്യണം. എല്ലാവർക്കും തന്നെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയും കയറി ലൈക്ക് അടിക്കാട്ടെ ഗൈസ്. കയറി ലൈക്ക് മാത്രമല്ല, കയറി സബ്ബും അടിക്കണം കേട്ടോ. ലൈക്ക് മാത്രം അടിച്ചിട്ട് പോരുത്, സബ്ബും കൂടി അടിക്കണം. അവിടെ ഒരു സെറ്റ് വണ്ടി കിടക്കുന്നു. കൊള്ളാലോ. അത് സെറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വണ്ടി ഫുള്ള് പൊളിഞ്ഞ് കിടക്കുന്നു. കോമഡിയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാവരും തന്നെ കയറി ലൈക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇതേ കൂട്ടൊരു അടുത്ത പാർട്ട് 2 വേണമെങ്കിൽ, വേറെ ട്രക്കൊക്കെ ആയിട്ട് ഒരു പാർട്ട് 2 വേണമെങ്കിൽ, വേറെ ലോഡൊക്കെ ആയിട്ട് നിങ്ങൾ കയറി കമൻറ്റ് ചെയ്യാൻ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ സീ യു ഇൻ അനദർ വീഡിയോ.